നാരായണ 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 നാരായണ. മുത്തശ്ശി, മുത്തശ്ശി, എങ്ങനെയുണ്ട് എന്റെ പുതിയ കുപ്പായം? ഹായ്, അസലായിട്ടുണ്ട് ഓണക്കോടി. മുത്തശ്ശി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എന്താ ഈ ഓണത്തിന്റെ കഥ? എങ്ങനെയാണ് നമ്മൾ ഓണം ആഘോഷിക്കാൻ തുടങ്ങിയത്? എനിക്കൊന്ന് പറഞ്ഞു തരാമോ? പിന്നെന്താ, പണ്ട് പണ്ട് മഹാബലി എന്നൊരു ധർമ്മിഷ്ഠനായ അസുര രാജാവുണ്ടായിരുന്നു. സമൃദ്ധിയുടെയും സമാധാനത്തിന്റെയും സുവർണ നാളുകളായിരുന്നു അദ്ദേഹത്തിന്റെ ഭരണകാലം. പ്രജകളുടെ ഈ സന്തോഷത്തിൽ ദേവന്മാർക്ക് അസൂയ തോന്നി. മഹാബലിയെ നാടുകടത്താൻ അവർ മഹാവിഷ്ണുവിന്റെ സഹായം തേടി. എന്നിട്ടെന്താ, മനസ്സില്ലാ മനസ്സോടെ ഭഗവാൻ അതിനു വഴങ്ങി. അങ്ങനെ ഒരു നാൾ മഹാബലി അശ്വമേധയാഗം കഴിഞ്ഞ് മഹാറാണി വിന്ധ്യാവലിയുമൊത്തിരിക്കവേ ഭഗവാൻ മഹാവിഷ്ണു വാമനന്റെ രൂപത്തിൽ വന്ന് മഹാരാജാവിനോട് 3 അടി ഭൂമി ആവശ്യപ്പെട്ടു. വിഷ്ണുഭക്തനായ രാജാവ് അതിന് സമ്മതിച്ചു. വാമനൻ പെട്ടെന്ന് ആകാശം മുട്ടെ അങ്ങ് വളർന്നു. എന്നിട്ട് ആദ്യത്തെ ചുവടുകൊണ്ട് ഭൂമിയും രണ്ടാമത്തെ ചുവടുകൊണ്ട് ആകാശവും അളന്നെടുത്തു. അപ്പൊ മൂന്നാമത്തെ ചുവട് എവിടെ വെക്കും? മൂന്നാമത്തെ ചുവട് എവിടെ വെക്കുമെന്ന് ഭഗവാൻ മഹാബലിയോട് ചോദിച്ചു. സത്യസന്ധനായ മഹാബലി സ്വന്തം വാക്ക് പാലിക്കുവാൻ വേണ്ടി തന്റെ ശിരസ് കുനിച്ചു കൊടുത്തു. മഹാബലിയെ പാതാളത്തിലേക്ക് മഹാവിഷ്ണു ചവിട്ടി താഴ്ത്തി. വിട പറയുന്നതിന് മുൻപ് രാജാവിന്റെ ആഗ്രഹപ്രകാരം താൻ ജീവന് തുല്യം സ്നേഹിക്കുന്ന പ്രജകളെ വർഷത്തിലൊരിക്കൽ വന്ന് കാണുന്നതിനുള്ള വരം ഭഗവാൻ കൊടുത്തു. കഥ മനസ്സിലായോ മക്കളെ? അങ്ങനെ മാവേലി മന്നനെ ആണ്ടിലൊരിക്കൽ നമ്മൾ കേരളീയർ വരവേൽക്കുന്ന ദിവസമാണ് ഇന്ന് നമ്മുടെ എല്ലാം പൊന്നോണം. തേജസ്വിനാവതീതമസ്തു മാ വിദ്വിഷാവഹൈ. ശാന്തി ശാന്തി ശാന്തി. മാവേലിത്തമ്പുരാൻ നീണാൾ വാഴട്ടെ. അങ്ങേ മുഖം കാണിക്കാൻ ഒരു ബ്രാഹ്മണ ബാലകൻ കാത്തു നിൽക്കുന്നു. ആദരപൂർവം ബാലകനെ ആനയിച്ചാലും. വരിക കുമാര. പ്രണാമം മഹാത്മാവേ. സ്വാഗതം കുമാര. വരിക വരിക, അങ്ങയുടെ ആഗമനോദ്ദേശം അരുളിയാലും. പ്രഭോ, നമുക്ക് തപസ് ചെയ്യാൻ വെറും 3 അടി മണ്ണ് യാചിച്ചു വന്നതാണ് ഞാൻ. കേവലം 3 അടി മണ്ണോ? ആകട്ടെ, അങ്ങയുടെ ഹിതം പോലെ നടക്കട്ടെ. അളന്നെടുത്താലും കുമാര. അരുത് മഹാപ്രഭു, അങ്ങുദ്ദേശിക്കുന്ന പോലെ ഒരു നിസാര ബാലനല്ല ഈ കുമാരൻ. ക്ഷമിക്കണം ഗുരു ശുക്രാചാര്യ, ഇത് നമ്മുടെ പ്രതിജ്ഞയാണ്. ഇത്ര ധിക്കാരമോ? നമ്മുടെ വാക്ക് നിഷേധിച്ച നീ ഇതിന്റെ ഭവിഷ്യത്ത് തീർച്ചയായും അനുഭവിക്കും.
വാമനൻ 2 അടി മണ്ണ് അളന്നു കഴിഞ്ഞപ്പോൾ മണ്ണും വിണ്ണും ഭഗവാന്റെ അധീനതയിലായി. മൂന്നാമത്തെ പടി നാം ഇനി എവിടെ വെക്കും ദയാനിധേ? മഹാപ്രഭു, 3ാമത്തെ അടിക്കായി നാം അങ്ങയുടെ മുൻപിൽ ശിരസ് നമിക്കുന്നു. തൃപ്പാദം വെച്ച് അനുഗ്രഹിച്ചാലും. ഹേ മഹാനുഭാവ നൃപോത്തമ, സത്യം, നീതി, ദയാദാനങ്ങളിൽ കീർത്തിമാനായ ചക്രവർത്തി, അങ്ങയുടെ സൽപ്പേര് ത്രിലോകങ്ങളിലും പ്രകീർത്തിക്കുമാറാകും. അങ്ങേക്ക് എന്തു വരവും നമ്മോട് ആവശ്യപ്പെടാം. ഭഗവാൻ, നമ്മുടെ പ്രാണന്റെ പ്രാണനായ പ്രജകളെ ഭൂലോകത്തെത്തി സന്ദർശിക്കുവാനുള്ള വരം നൽകി അടിയനെ അനുഗ്രഹിച്ചാലും. തഥാസ്തു. ചിങ്ങമാസത്തിൽ പൊന്നോണ നാളിൽ എല്ലാ വർഷവും ഭൂമിയിലെത്തി പ്രജകളെ സന്ദർശിക്കുവാനുള്ള വരം നാം അങ്ങേക്ക് നൽകുന്നു. മംഗളം ഭവിക്കട്ടെ. കഥ മനസ്സിലായോ മക്കളെ? അങ്ങനെ മാവേലി മന്നനെ ആണ്ടിലൊരിക്കൽ നമ്മൾ കേരളീയർ വരവേൽക്കുന്ന ദിവസമാണ് തിരുവോണം. ദേ നോക്കൂ, വള്ളംകളിയുടെയും ഓണപ്പാട്ടിന്റെയും കുമ്മിയടിക്കുവിൻ കൂട്ടുകാരെ, കുമ്മിയടിക്കുവിൻ നാട്ടുകാരെ, പൊന്നിൻ തിരുവോണം വന്നതറിഞ്ഞില്ല ചുമ്പിട്ടും പൊന്നിയും കുമ്മിയടി. കുമ്മിയടിക്കുവിൻ കൂട്ടുകാരെ, കുമ്മിയടിക്കുവിൻ നാട്ടുകാരെ, പൊന്നിൻ തിരുവോണം വന്നതറിഞ്ഞില്ല ചുമ്പിട്ടും പൊന്നിയും കുമ്മിയടി, കുമ്പിട്ടും പൊന്നിയും കുമ്മിയടി. മാവേലിക്കും പൂക്കളം, മാദേവനും പൂക്കളം. മാവേലിക്കും പൂക്കളം, മാദേവനും പൂക്കളം. മലയാളക്കരയാകെ വർണ്ണപ്പൂക്കളം. ആഹാ, മണ്ണിലും വിണ്ണിലും മണിപ്പൂക്കളം. കാലത്തെ നീരാടി പൊന്നോണ കോടി ചുറ്റി കല്യാണ ദീപങ്ങൾ കൊളുത്തി വച്ച് കാലത്തെ നീരാടി പൊന്നോണ കോടി ചുറ്റി കല്യാണ ദീപങ്ങൾ കൊളുത്തി വച്ച് പൊന്നോണം കൊള്ളണം, നൈവേദ്യമുണ്ണണം, തൃക്കാക്കര അപ്പനെ വരവേൽക്കണം. തൃക്കാക്കര അപ്പനെ വരവേൽക്കണം. മാവേലിക്കും പൂക്കളം, മാദേവനും പൂക്കളം. മലയാളക്കരയാകെ വർണ്ണപ്പൂക്കളം. ആഹാ, മണിലും വിണ്ണിലും മണിപ്പൂക്കളം. പൂവേ ഒലിപ്പൂവേ ഒലിപ്പൂവേ ഒലിപ്പൂവേ, പൂത്തുമ്പി തുള്ളിക്കാൻ പൂവേ ഒലിപ്പൂവേ. പൂവേ ഒലിപ്പൂവേ ഒലിപ്പൂവേ ഒലിപ്പൂവേ, പൂത്തുമ്പി തുള്ളി
എല്ലാവർക്കും പൊന്നോണം, എല്ലാവർക്കും ഉല്ലാസം, എങ്ങെങ്ങും സംഗീത നൃത്തോത്സവം. എല്ലാവർക്കും പൊന്നോണം, എല്ലാവർക്കും ഉല്ലാസം, എങ്ങെങ്ങും സംഗീത നൃത്തോത്സവം. പൊട്ടി പൊട്ടി ചിരിക്കണം, താളത്തിൽ പൊട്ടി പൊട്ടി കളിക്കണം, കളിക്കണം കൂട്ടുകാരെ, കളിക്കണം കളിക്കണം കൂട്ടുകാരെ. മാവേലിക്കും പൂക്കളം, മാദേവനും പൂക്കളം, മലയാളക്കരയാകെ വർണ്ണപ്പൂക്കളം. ആഹാ, മണ്ണിലും വിണ്ണിലും മണിപ്പൂക്കളം. പൊലിപ്പൂവേ പൊലിപ്പൂവേ പൊലിപ്പൂവേ, പൂത്തുമ്പി തുള്ളിക്കാൻ പൂവേ പൊലിപ്പൂവേ. മാവേലിക്കും പൂക്കളം, മാദേവനും പൂക്കളം, മലയാളക്കരയാകെ വർണ്ണപ്പൂക്കളം. ആഹാ, മണ്ണിലും പിന്നിലും മണിപ്പൂക്കളം, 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 മണിപ്പൂക്കളം.